പെരുന്നാളായിട്ട് പുഡിങ്ങിൻ്റെ വീഡിയോ ഒന്നും കണ്ടില്ലല്ലോ എന്ന് ചോദിച്ച ആൾക്കാരൊക്കെ എവിടെ അവരൊക്കെ ഇങ്ങോട്ട് വായോട്ടാ. ഈ പുഡിങ് ഉണ്ടാക്കാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, ഒന്നാമത് കുറേ പാത്രം കഴുകാനുണ്ടാവും, പിന്നെ ഇതൊക്കെ ഇങ്ങനെ തണുത്ത് സെറ്റായി വരാൻ ഒരു കാത്തിരിക്കാനുള്ള ക്ഷമ അതൊന്നുമില്ലെന്നേ. അപ്പോൾ നല്ല സിമ്പിളായിട്ടുള്ളൊരു ബ്രെഡ് പുഡിങ് ആട്ടാ. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പാല്, അതിൻ്റെ അകത്തേക്ക് ഒരു പീസ് പട്ട് ഇങ്ങനെ ചെറുതായി മുറിച്ചിട്ട് കൊടുക്കുക, പിന്നെ 3 ഏലക്ക ചതച്ചതും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയോടെ ചേർത്തിട്ട് നന്നായിട്ടാണ് മിക്സ് ചെയ്ത് നന്നായിട്ടാണ് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു കപ്പ് പാൽ ഒരു 3/4 കപ്പ് പാലായിട്ടാണ് ചുരുക്കി എടുക്കണം കേട്ടോ. ഇതിൻ്റെ ചൂടുണ്ടല്ലോ നന്നായി അങ്ങോട്ട് പോയതിന് ശേഷം ഇതങ്ങോട്ട് അരിച്ചെടുക്കണം കേട്ടോ. ഇനി ഞാനൊരു 2 സ്ലൈസ് ബ്രെഡായിട്ട് എടുത്തിരിക്കുന്നത്, അതിൻ്റെ ആ ഒരു വക്കൊക്കെ അങ്ങോട്ട് കളഞ്ഞെടുക്കുക. ഇനി ഒരു പാത്രത്തിലോട്ടെ നമ്മൾ ബ്രെഡ് വെച്ച് കൊടുക്കുക, അതിൻ്റെ മേലേക്ക് പാൽ ഒഴിച്ച് കൊടുക്കുക, പിന്നെ അടുത്ത ബ്രെഡ് കൂടെ വെച്ച് കൊടുക്കുക, അതിൻ്റെ മേലാണ് പാൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതങ്ങടെ കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച് കൊടുക്കണം. ആ ഒരു സമയം കൊണ്ടേ നമുക്ക് അടുത്ത പണി ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കാരമലൈസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഒരു 1/2 ടീസ്പൂൺ ബട്ടറും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് വേണം നമ്മുടെ ബ്രെഡിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കാനായിട്ട്. ഇനി ഈ പാനിൽ കിടക്കുന്ന ആ പഞ്ചസാര ഉരുക്കിയതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വേണമെങ്കിൽ ഈ ബ്രെഡിൻ്റെ മേലെ കൂടെ ജസ്റ്റ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാട്ടാ. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, എന്തായാലും നമ്മൾ ഈ ബ്രെഡ് അങ്ങോട്ട് പറിച്ചിടും. എന്നിട്ടുണ്ടല്ലോ ഈ ബ്രെഡിൻ്റെ 2 സൈഡ് നന്നായിട്ട് അങ്ങോട്ട് ഡ്രൈ ആയിട്ട് വരുന്ന സമയത്തോടെ നമുക്ക് ഈ പാനിൽ നിന്ന് അങ്ങോട്ട് മാറ്റി കൊടുക്കാനായിട്ട്. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടേ തണുപ്പിച്ചൊക്കെ കഴിക്കണം എന്നുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാട്ടാ. പിന്നെ ഇത് കഴിക്കുന്ന സമയത്തുണ്ടല്ലോ ഇതിൻ്റെ മേലെ കുറച്ച് ഐസ്ക്രീം ഒക്കെ ഉണ്ടെങ്കിൽ വെച്ച് കൊടുത്തോളൂ, അതൊക്കെ വേറൊരു ഫീൽ അല്ലേ.